Okay, hi students. So next we will move on to the next topic, RC coupled amplifier. Okay. അപ്പോൾ RC coupled amplifier എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കോമൺ എമിറ്റർ കോൺഫിഗറേഷൻ ട്രാൻസിസ്റ്റർ കോമൺ എമിറ്റർ കോൺഫിഗറേഷനിൽ യൂസ് ചെയ്ത് എങ്ങനെ ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടായിരുന്നു. ഇനി ആ ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോർവേഡ് ബയാസിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വോൾട്ടേജ് ഡിവൈഡർ ബയാസ് സർക്യൂട്ട് വെച്ചിട്ടാണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി RC കപ്പിൾഡ് ആംപ്ലിഫയർ ലൈക്ക് നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ ലൈക്ക് റെസിസ്റ്റേഴ്സ് നോർമൽ ഒരു കോമൺ എമിറ്റർ കോൺഫിഗറേഷനിലുള്ള ട്രാൻസിസ്റ്റർ ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യുന്നതിന്റെ ഒപ്പം റെസിസ്റ്റേഴ്സും കപ്പാസിറ്റേഴ്സും കൂടി നമ്മൾ കമ്പൈൻ ചെയ്തിട്ട് ഒരു രണ്ടും കൂടി കപ്പിൾ ചെയ്ത് റെസിസ്റ്റേഴ്സും കപ്പാസിറ്റേഴ്സും കപ്പിൾ ചെയ്തിട്ട് നമ്മളൊരു ആംപ്ലിഫയർ ഫോം ചെയ്യുന്നു ആൻഡ് ദാറ്റ് ഇസ് നോൺ ആസ് RC കപ്പിൾഡ് ആംപ്ലിഫയർ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ കണ്ടായിരുന്നു ഒരു കോമൺ എമിറ്റർ കോൺഫിഗറേഷനിലുള്ള ട്രാൻസിസ്റ്റർ യൂസ് ചെയ്ത് എങ്ങനെയാണ് ആംപ്ലിഫയർ സർക്യൂട്ട് വരുന്നതെന്നും അതിന്റെ സർക്യൂട്ട് ഒക്കെ കണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് RC കപ്പിൾഡ് ആയിരുന്നില്ല, നോർമൽ കോമൺ എമിറ്റർ കോൺഫിഗറേഷനിലുള്ള ഒരു ട്രാൻസിസ്റ്റർ നമ്മൾ ആംപ്ലിഫയർ ആയിട്ട് യൂസ് ചെയ്യായിരുന്നു. ഓക്കെ, ബട്ട് ഹിയർ വി ആർ ഗോയിങ് ടു സ്റ്റഡി അബൌട്ട് RC coupled amplifier. Okay, so before explaining about that, I will show you the circuit of that. So this is the circuit of a RC coupled amplifier. Okay, this is the circuit of a RC coupled amplifier and we can see there are ഇൻപുട്ട് സെക്ഷനിൽ ഒരു കപ്പാസിറ്റർ ഉണ്ട്, RE റെസിസ്റ്ററിന് അക്രോസ് ആയിട്ട് കപ്പാസിറ്റർ ഉണ്ട്, ആൻഡ് there are 4 resistors R1, R2, RE and RC. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ ഇവിടെ എക്സ്ട്രാ കണ്ടിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ ഔട്ട്പുട്ട് സെക്ഷനിലും ഒരു കപ്പാസിറ്റർ ഉണ്ട്, C ഔട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പാസിറ്റർ ഉണ്ട്. അപ്പൊ വോൾട്ടേജ് ഡിവൈഡർ ബയാസിങ് സർക്യൂട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിന്റെ അകത്ത് കുറെ കമ്പോണൻസ് ഒക്കെ നമ്മൾ അതിന്റെ അകത്ത് കണ്ടതാണ്. R1, R2, RE, CE നമ്മൾ അതിന്റെ അകത്ത് പറഞ്ഞതാണ്. And that all are part of RC coupled amplifier. അതെല്ലാം RC coupled amplifier ഒരു പാർട്ട് തന്നെയാണ്. And with addition to that, like C out, C in, ഈ കപ്പാസിറ്റേഴ്സിന്റെ ഒക്കെ ഫങ്ഷൻസ് എന്താണെന്നുള്ളതും കൂടി നമ്മൾ ഇവിടെ പറയാം. ഓക്കെ, അപ്പൊ RC coupled amplifier ആണെങ്കിലും വർക്കിംഗ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ലൈക്ക് ബേസ് ടെർമിനൽ അതിന് നമ്മൾ ഫോർവേഡ് ബയാസ്ഡ് ആക്കണം, കളക്ടർ ടെർമിനലിന് റിവേഴ്സ് ബയാസ്ഡ് ആക്കിയാണ് നമ്മളിത് വർക്ക് ചെയ്യിക്കുന്നത്. ഓക്കെ, ആൻഡ് ദാറ്റ് ഇസ് അതിന് വേണ്ടിയിട്ടുള്ള വോൾട്ടേജ് നമുക്ക് എവിടുന്നാണ് കിട്ടുന്നത്? കോമൺലി നമുക്ക് സപ്ലൈ വോൾട്ടേജ് VCC എന്നാണ് കിട്ടുന്നത്. ആ കിട്ടുന്ന VCC വെച്ചിട്ടാണ് നമ്മൾ ബേസിനെ ഫോർവേഡ് ബയാസ്ഡ് ആക്കുന്നതും മറ്റേ ടെർമിനലിന് റിവേഴ്സ് ബയാസ്ഡ് ആക്കുന്നതും. ഓക്കെ, ഇനി റെസിസ്റ്റേഴ്സ് ലൈക്ക് നമ്മുടെ വോൾട്ടേജ് ഡിവൈഡർ ബയാസ് സർക്യൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഏതൊക്കെ റെസിസ്റ്റേഴ്സ് ആണ് അവിടെ യൂസ് ചെയ്യുന്നത്? R1, R2 ആൻഡ് RE. ഈ 3 റെസിസ്റ്റേഴ്സ് ആണ് നമുക്ക് ബയാസിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ആൻഡ് വി ക്യാൻ ഫോം എ ബയാസിംഗ് നെറ്റ്വർക്ക് യൂസിങ് R1, R2 ആൻഡ് RE എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഇനി വാട്ട് ആർ ദ ഫങ്ഷൻസ് ഓഫ് C in ആൻഡ് C out? അത് മെയിൻ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, C in എന്ന് പറയുന്ന കപ്പാസിറ്റർ ആദ്യമേ തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെ. നമ്മൾ V in എന്ന് പറയുന്ന ഇൻപുട്ട് ടെർമിനലിലായിരിക്കും നമുക്ക് ആംപ്ലിഫൈ ചെയ്യേണ്ട ഇൻപുട്ട് സിഗ്നലിന് നമ്മൾ കൊടുക്കുന്നത്. V in എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ആംപ്ലിഫൈ ചെയ്യേണ്ട ഇൻപുട്ട് സിഗ്നലിനെ കൊടുക്കുന്നത്. ഓക്കെ, ആ ഇൻപുട്ട് സിഗ്നലിനെ ആംപ്ലിഫൈ ചെയ്യാനായിട്ട് നമ്മൾ ട്രാൻസിസ്റ്ററിലേക്ക് എത്തിക്കണം. ആ ഇൻപുട്ട് സിഗ്നൽ എന്ത് സിഗ്നൽ ആയിരിക്കും? AC സിഗ്നൽ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ C in എന്ന് പറയുന്ന കപ്പാസിറ്റർ അവിടെ യൂസ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നൽ V in എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സിഗ്നലിന്റെ അകത്തെ AC സിഗ്നലിനെ മൊത്തത്തില് ബേസിലേക്ക് കടത്തിവിടാനാണ്. AC സിഗ്നലിനെ മാത്രം സെലക്ട് ചെയ്ത് അതിനെ ബേസിലേക്ക് അല്ലെങ്കിൽ ആ ട്രാൻസിസ്റ്ററിന്റെ ഇൻപുട്ട് ടെർമിനലായി ബേസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആ കപ്പാസിറ്റർ അവിടെ യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇറ്റ് ബ്ലോക്സ് DC കമ്പോണൻസ്. അതിന്റെ അകത്ത് എന്തെങ്കിലും ഇൻപുട്ട് സിഗ്നലിന്റെ അകത്ത് എന്തെങ്കിലും DC കോമ്പണൻസ് ഉണ്ടെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യും. ACനെ മാത്രം ട്രാൻസിസ്റ്ററിന്റെ ഇൻപുട്ട് ടെർമിനലായി ബേസിലേക്ക് കടത്തിവിടും. അതിനു വേണ്ടിയിട്ടാണ്
സി ഇൻ എന്ന് പറയുന്ന കപ്പാസിറ്റർ അവിടെ യൂസ് ചെയ്യുന്നത്. ആൻഡ് സി ഔട്ട് എന്ന് പറയുന്ന കപ്പാസിറ്റർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? അതും ഇതുപോലെ തന്നെ ഈ ട്രാൻസിസ്റ്ററിന്റെ അകത്ത് നമ്മുടെ ആംപ്ലിഫിക്കേഷൻ നടക്കും. ഈ ആംപ്ലിഫൈ ചെയ്ത ഔട്ട്പുട്ട് ഈ സി ഔട്ട് വഴിയാണ് ഔട്ട്പുട്ടിലേക്ക് പുറത്തേക്ക് പോകുന്നത്. ഓക്കെ, അപ്പൊ സി ഔട്ട് എന്ത് ചെയ്യും? ഈ വരുന്ന ആംപ്ലിഫൈഡ് സിഗ്നലിന്റെ അകത്ത് എ സി സിഗ്നലിനെ മൊത്തത്തില് കടത്തിവിടും, ഔട്ട്പുട്ടിലേക്ക് കടത്തിവിടും. ആൻഡ് ഇറ്റ് ഓൾസോ ബ്ലോക്സ് എനി ഓഫ് ദ ലൈക്ക് ഡി സി കമ്പോണൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ആ കപ്പാസിറ്റർ അവിടെ ബ്ലോക്ക് ചെയ്യും, എ സിനെ മാത്രം ഔട്ട്പുട്ടിലേക്ക് കടത്തിവിടും. ഓക്കെ, സോ ഇതിങ്ങനെ ഡി സിനെ ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് വി ക്യാൻ കോൾ ദിസ് capacitors as blocking capacitors also. ഇതിനെ നമ്മൾ ബ്ലോക്കിംഗ് കപ്പാസിറ്റേഴ്സ് എന്നും പറയും. ഓക്കെ, ഇനി ഇതൊരു സിംഗിൾ സ്റ്റേജ് ആംപ്ലിഫയർ ആണ്. മൾട്ടി സ്റ്റേജ് ആംപ്ലിഫയേഴ്സ് ഉണ്ട്. മൾട്ടി സ്റ്റേജ് ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ നമ്പർ ഓഫ് ലൈക്ക് ഇതുപോലെ തന്നെയുള്ള ഒരു ആംപ്ലിഫയർ മൾട്ടിപ്പിൾ നമ്പർ ഓഫ് ആംപ്ലിഫയേഴ്സ് കമ്പൈൻ ചെയ്ത് ഫോം ചെയ്യുന്നതാണ് മൾട്ടി സ്റ്റേജ് ആംപ്ലിഫയേഴ്സ്. ഓക്കെ, അപ്പോ ഇഫ് ഇറ്റ് ഇസ് എ മൾട്ടി സ്റ്റേജ് ആംപ്ലിഫയർ, നമ്മളൊരു മൾട്ടി സ്റ്റേജ് ആംപ്ലിഫയർ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ സി ഔട്ട് എന്ന് പറയുന്ന കപ്പാസിറ്റർ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ സ്റ്റേജിലുള്ള ട്രാൻസിസ്റ്ററിൽ നിന്ന് ആംപ്ലിഫൈ ചെയ്ത സിഗ്നലിനെ സി ഔട്ട് വഴി കൊണ്ടുവന്നിട്ട് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയുള്ള ഒരു ആംപ്ലിഫയർ സർക്യൂട്ട് ആണ്. ആ അടുത്ത സ്റ്റേജിന്റെ ഇൻപുട്ടിലേക്ക് അല്ലെങ്കിൽ ബേസ് ടെർമിനലിലേക്ക് ഇതിന്റെ അകത്തുനിന്ന് വരുന്ന ഔട്ട്പുട്ടിനെ കൊടുക്കാനായിട്ടും ഈ കപ്പാസിറ്റർ യൂസ് ചെയ്യും. ഓക്കെ, ഇത്രയാണ് ഇതിന്റെ അകത്തുള്ള കപ്പാസിറ്റർ. R1 R2 RE ഒക്കെ എന്താണെന്ന് നമുക്ക് അറിയാം. ആൻഡ് ദർ ഇസ് എ റെസിസ്റ്റർ RC ഓൾസോ. അതെന്തിനാണ്? കളക്ടറിന് അക്രോസ് ആയിട്ടുള്ള റെസിസ്റ്റർ ആണ് RC. ഓക്കെ, സോ കാര്യങ്ങളാണ് അതിന്റെ അകത്ത് റെസിസ്റ്ററിന്റെയും കപ്പാസിറ്ററിന്റെയും കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടുള്ളത്. And next we are moving on to the working. Okay, ഇതിന്റെ അകത്ത് വർക്കിംഗ് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇതിന്റെ അകത്ത് ഇപ്പോ നമുക്ക് ആംപ്ലിഫൈ ചെയ്യേണ്ട ഇൻപുട്ട് സിഗ്നലിനെ നമ്മൾ വി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പൊ അത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഓൾറെഡി ആ ആംപ്ലിഫയർ സർക്യൂട്ട് നമ്മൾ വി സി സി മുകളിൽ കാണിച്ചിരിക്കുന്ന സപ്ലൈ വോൾട്ടേജ് ഇല്ലേ, മുകളിൽ കാണിച്ചിരിക്കുന്ന വി സി സി വെച്ചിട്ട് നമ്മുടെ ഈ ബേസിനെ ഒക്കെ ഫോർവേഡ് ബയാസ്ഡ് ആക്കി നിർത്തിയേക്കുവാണ്. ഇത് ആംപ്ലിഫയർ ആയിട്ട് ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബേസിനെ ഫോർവേഡ് ബയാസ്ഡ് ആക്കി നിർത്തിയിരിക്കുകയാണ്. അത് ഫോർവേഡ് ബയാസ്ഡ് ആക്കി നിർത്തിയിരിക്കുന്ന ആ ടൈമിലാണ് വീണ്ടും നമ്മുടെ ഇൻപുട്ട് സിഗ്നൽ നമ്മൾ വി ഇൻ വഴി കടത്തിവിടുന്നത്. ഓക്കെ, സോ അതെന്ന് പറഞ്ഞാൽ ഒരു എ സി സിഗ്നൽ ആണ്. എ സി സിഗ്നൽ നമ്മൾ എപ്പോഴും റെപ്രസെന്റ് ചെയ്യുന്നത് സൈൻ വേവ് ആയിട്ടായിരിക്കും. സോ ആ സൈൻ വേവിന്റെ അകത്ത് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഹൈ ആയിട്ട് മുകളിൽ വരുന്ന പോർഷൻ. ഓക്കെ, ആ പോസിറ്റീവ് ഹാഫ് സൈക്കിള് കൂടി ചെല്ലുമ്പോ എന്താ സംഭവിക്കുന്നത്? വീണ്ടും ഒരു പോസിറ്റീവ് വോൾട്ടേജ് ലൈക്ക് വി സി സിയിൽ നിന്നും ഒരു പോസിറ്റീവ് വോൾട്ടേജ് കിട്ടി, ഈ ബേസ് ഫോർവേഡ് ബയാസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. സോ ആ ഒരു ടൈമിൽ വീണ്ടും നമുക്ക് ആംപ്ലിഫൈ ചെയ്യേണ്ട സിഗ്നൽ ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുമ്പോൾ അതിന്റെ പോസിറ്റീവ് ഹാഫ് സൈക്കിളും കൂടി നമ്മൾ ഈ ബേസ് ടെർമിനലിലേക്ക് ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ വീണ്ടും ഒരു പോസിറ്റീവ് വോൾട്ടേജ് ബേസിലേക്ക് ചെല്ലുകയാണ്. അപ്പോ അങ്ങോട്ട് ചെല്ലുന്ന പോസിറ്റീവ് വോൾട്ടേജ് കൂടുന്നു. ആ പോസിറ്റീവ് വോൾട്ടേജ് കൂടുന്നതനുസരിച്ച് അവിടുത്തെ ഫോർവേഡ് ബയാസ് കണ്ടീഷനും ഇൻക്രീസ് ചെയ്യും. ഓക്കെ, സോ ഫോർവേഡ് ബയാസ് കണ്ടീഷൻ ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ ബേസിക്കിലുള്ള കറണ്ടും കൂടും. ഓക്കെ, ഓൾറെഡി അത് ഫോർവേഡ് ബയാസ് കണ്ടീഷനിലായിട്ട് ഇരിക്കുമ്പോൾ അവിടെ ഒരു വോൾട്ടേജ് ഉണ്ട്. അത് കൂടാതെ നമ്മുടെ ഇൻപുട്ട് സിഗ്നലിന്റെ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ കൊടുക്കുമ്പോൾ ആ ഒരു പോസിറ്റീവ് വോൾട്ടേജും കൂടി അതിലേക്ക് ചെല്ലുന്നു. സോ രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ കുറെ ഒരു പോസിറ്റീവ് വോൾട്ടേജ് അവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. സോ ആ ഫോർവേഡ് ബയാസ് കണ്ടീഷൻ അവിടെ ഇൻക്രീസ് ചെയ്തു. സോ അത് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് അവിടെ ഉണ്ടാകുന്ന കറണ്ട് ഇൻക്രീസ് ചെയ്യും. ബേസിൽ ഉണ്ടാകുന്ന കറണ്ട് എന്ന് പറഞ്ഞാൽ IB ആണ്. IB ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി കളക്ടർ കറണ്ടിന് എന്ത് പറ്റും? നമ്മൾ കോമൺ എമിറ്റർ കോൺഫിഗറേഷന്റെ ഗെയിൻ എന്താ പഠിച്ചിരിക്കുന്നത്? ബീറ്റ ഈസ് ഈക്വൽ ടു IC ബൈ IB എന്നാണ്. ഓക്കെ, ആൻഡ് ഫ്രം ദാറ്റ് അഗൈൻ വി ക്യാൻ റൈറ്റ് IC ഈസ് ഈക്വൽ ടു ബീറ്റ IB എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, IC എന്ന് പറഞ്ഞാൽ കളക്ടർ കറണ്ട് ആണ്. കളക്ടർ കറണ്ട് എങ്ങനെയായിരിക്കും? ബീറ്റ ടൈംസ് ഗെയിൻ എത്ര ടൈംസ് ആണോ അത്രയും ടൈംസ് IB ആയിരിക്കും IC. അപ്പൊ IB ഇവിടെ ഇൻക്രീസ് ചെയ്തു. ഫോർവേഡ് ബയാസ് കണ്ടീഷൻ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ബേസ് കറണ്ട് ഇൻക്രീസ് ചെയ്തു. ബേസ് കറണ്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി
collector current increase on, because IC is equal to beta IB. So collector current also gets increases. Okay. ഇനി കളക്ടർ കറണ്ട് ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? IC ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? IC എന്ന് പറഞ്ഞാൽ കളക്ടർ ടെർമിനലിനെ ക്രോസ് ആയിട്ടുള്ള കറണ്ട് ആണ്. അത് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് അവിടെ ഒരു റെസിസ്റ്റർ ഉണ്ട് RC എന്ന് പറഞ്ഞിട്ട്. ഓക്കെ. സോ ആ RC കൂടെയാണ് IC ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ RC കൂടെ IC ഫ്ലോ ചെയ്യുമ്പോൾ there will be a high voltage drop. അവിടെ ഒരു ഹൈ വോൾട്ടേജും അവിടെ ഡെവലപ്പ് ചെയ്യും അക്രോസ് ദ കളക്ടർ ടെർമിനൽ. നമ്മുടെ കളക്ടർ ടെർമിനൽ ആണ് നമ്മുടെ ഔട്ട്പുട്ട് ടെർമിനൽ. സോ അക്രോസ് ദ ഔട്ട്പുട്ട് ടെർമിനൽ അവിടെ ഒരു ഹൈ വോൾട്ടേജ് ഡെവലപ്പ് ചെയ്യും. സോ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇപ്പോൾ ഈ ട്രാൻസിസ്റ്ററിന്റെ ബേസ് ഓൾറെഡി നമ്മൾ ഫോർവേഡ് ബയാസ്ഡ് ആക്കി വെച്ചിരിക്കുകയാണ് ആംപ്ലിഫയർ ആയിട്ട് ആക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിവിടെ Vin എന്ന് പറയുന്ന വോൾട്ടേജ് നമ്മൾ കൊടുക്കുന്നു, ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുന്നു. അതിന്റെ അകത്ത് പോസിറ്റീവ് ഹാഫ് സൈക്കിളും കൂടി ചെല്ലുമ്പോൾ ഈ ബേസിലേക്ക് ചെല്ലുമ്പോൾ അത് കൂടുതൽ ഫോർവേഡ് ബയാസ്ഡ് ആവും. കൂടുതൽ ഫോർവേഡ് ബയാസ്ഡ് ആകുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കറണ്ടും കൂടും, IB ഇൻക്രീസ് ചെയ്യും. IB ഇൻക്രീസ് ചെയ്താൽ ഫ്രം ദ ഇക്വേഷൻ വി നോ IC ഓൾസോ ഇൻക്രീസസ്. ഓക്കെ. അപ്പൊ IC ഇൻക്രീസ് ചെയ്തിട്ട് IC ഇതിൽ ഫ്ലോ ചെയ്യുന്നത്, IC എന്ന് പറഞ്ഞാൽ കളക്ടർ കൂടെ പാസ് ചെയ്യുന്ന കറണ്ട് ആണ് IC അല്ലെ. കളക്ടർ ടെർമിനലിലാണ് നമ്മുടെ കളക്ടറിൽ നിന്നാണ് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത്. നമ്മുടെ ഔട്ട്പുട്ട് ടെർമിനൽ ഹിയർ ഇസ് ദ കളക്ടർ ടെർമിനൽ. സോ ഈ IC RC എന്ന് പറയുന്ന ഈ റെസിസ്റ്ററിൽ കൂടെ പാസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു വോൾട്ടേജ് ഡെവലപ്പ് ചെയ്യും. സോ ഹൈ എമൗണ്ട് ഓഫ് IC ആണ് അവിടെ ഫ്ലോ ചെയ്യുന്നത്. സോ അതിനനുസരിച്ച് അവിടെ ഒരു ഹൈ വോൾട്ടേജ് ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു ഹൈ വോൾട്ടേജ് അവിടെ ഡെവലപ്പ് ചെയ്യും. Okay, and that voltage will be available at our output terminal. അത് നമ്മുടെ ഔട്ട്പുട്ട് ടെർമിനലിൽ അവൈലബിൾ ആയിരിക്കും. ഇനി നേരെ തിരിച്ച് നിങ്ങൾ ആലോചിക്കുക, ഇത് ഓൾറെഡി ഫോർവേഡ് ബയാസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. സോ ആ ടൈമില് നമ്മുടെ ഇൻപുട്ട് വോൾട്ടേജ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നു. അപ്പോൾ ആദ്യം നമ്മുടെ സൈൻ വേവിന്റെ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ചെന്നപ്പോഴത്തെ കാര്യം പറഞ്ഞേ. പിന്നെ അടുത്തത് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ സൈൻ വേവിന്റെ താഴത്തെ ആ പോർഷൻ, താഴത്തെ ഹാഫ് പോർഷൻ ചെല്ലാണ്. സോ നെഗറ്റീവ് ചെല്ലുമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ അത്രയും പോസിറ്റീവ് വാല്യൂ അവിടെ കൂടുന്നുണ്ടോ? ഇല്ല. അവിടുത്തെ വോൾട്ടേജ്, ഫോർവേഡ് ബയാസ്ഡ് ആയിട്ടുള്ള വോൾട്ടേജ് നെഗറ്റീവ് വാല്യൂ ചെല്ലുമ്പോൾ കുറയാണ് ചെയ്യുന്നത്. അപ്പൊ ഫോർവേഡ് ബയാസ്ഡ് കണ്ടീഷൻ കുറയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഉണ്ടാകുന്ന ബേസ് കറണ്ട് ആയ IB ഓൾസോ ഡിക്രീസസ്. IB ഡിക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി IC ഓൾസോ ഡിക്രീസസ്. ICയും ഡിക്രീസ് ആവും. IC ഈസ് ഈക്വൽ ടു ബീറ്റ ടൈംസ് IB. അപ്പൊ IB ഡിക്രീസ് ആയാൽ അത്രയും ബീറ്റ ടൈംസ് IC അവിടെ ഡിക്രീസ് ആവും. ഓക്കെ. സോ അത്രയും അത് ഡിക്രീസ് ആയിട്ടുണ്ടെങ്കിൽ ആ റെസിസ്റ്ററിയുടെ RC എന്ന് പറയുന്ന റെസിസ്റ്ററിൽ കൂടെ പാസ് ചെയ്യുന്ന കറണ്ട് ആയ IC അവിടെ ഡിക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഡെവലപ്പ് ചെയ്യുന്ന വോൾട്ടേജും കുറവായിരിക്കും. ആൻഡ് ദാറ്റ് സ്മോൾ വോൾട്ടേജ് വിൽ ബി അവൈലബിൾ അറ്റ് അവർ ഔട്ട്പുട്ട് ടെർമിനൽ. ഓക്കെ. ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം ഇതിന്റെ അകത്ത്, RC കപ്പിൾഡ് ആംപ്ലിഫയറിന്റെ അകത്ത്. ഓക്കെ. ഓക്കെ. ഇനി നമ്മൾ നിങ്ങൾ നോക്കി ഇതിന്റെ ഔട്ട്പുട്ട് വേവ് ഫോം കണ്ടിട്ടുണ്ടോ? ലൈക്ക് സി ഇവിടെ ലാസ്റ്റ് കാണിച്ചിരിക്കുന്നതുണ്ട് ഇൻപുട്ട് സിഗ്നലും ഔട്ട്പുട്ട് സിഗ്നലും. ഒരു കോമൺ എമിറ്റർ RC കപ്പിൾഡ് ആംപ്ലിഫയറിന്റെ ഇൻപുട്ട് സിഗ്നൽ നമ്മൾ ഇങ്ങനെ ഒരു സൈൻ വേവ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഔട്ട്പുട്ട് സിഗ്നൽ എങ്ങനെയാണെന്ന് നോക്കിയേ, ആംപ്ലിഫൈ ചെയ്ത് കിട്ടും. ആംപ്ലിഫൈ ചെയ്ത് ഔട്ട്പുട്ട് സിഗ്നൽ ആയിരിക്കും കിട്ടുന്നത്. പക്ഷെ എന്താ വ്യത്യാസം? there is a 180 degree phase shift. അവിടെ ഒരു 180 degree phase shift അവിടെ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ. അത് അങ്ങനെ തന്നെയല്ല, നേരെ തിരിയും. 180 degree phase shift ആയിട്ടാണ് നമുക്ക് നമ്മുടെ ഔട്ട്പുട്ട് സിഗ്നൽ കിട്ടുന്നത് RC കപ്പിൾഡ് ആംപ്ലിഫയർ വെച്ച്. ഇനി വാട്ട് ഇസ് ദ റീസൺ ബിഹൈൻഡ് ദാറ്റ്? അതിന്റെ റീസൺ എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ. അപ്പോ നമ്മളിപ്പോ ബേസിക്കലി അതിന്റെ അകത്ത് ലൈക്ക് ഇൻപുട്ട് വോൾട്ടേജ് നമ്മൾ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ വോൾട്ടേജ് ഔട്ട്പുട്ട് ടെർമിനലിൽ കിട്ടും. നെഗറ്റീവ് ഹാഫ് സൈക്കിൾ കൊടുക്കുമ്പോൾ കുറച്ച് വോൾട്ടേജ് ആണ് ഔട്ട്പുട്ട് ടെർമിനലിൽ കിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ കണ്ടു അല്ലെ. ഇനി നമുക്ക് അതിന്റെ സർക്യൂട്ടിന്റെ ഔട്ട്പുട്ട്
പോർഷനിൽ നമുക്കൊരു ഇക്വേഷൻ കിട്ടും, ദാറ്റ് ഇസ് VCE is equal to VCC minus ICRC അല്ലേ? ഇത് സർക്യൂട്ട് VCE എന്ന് പറഞ്ഞാൽ കളക്ടറിന് എമിറ്ററിന് അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ് ആണ് VCE. VCE is equal to VCC minus ICRC എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, സോ ഇതിന്റെ അകത്ത് VCE ആണ് നമ്മുടെ ഔട്ട്പുട്ട് ആയിട്ട് നമ്മൾ എടുക്കുന്ന സാധനം. ഓക്കെ, ദാറ്റ് ഇക്വേഷൻ ഇസ് ഈക്വൽ ടു VCC മൈനസ് ICRC. അപ്പോ VCC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വോൾട്ടേജ് ആണ്. സപ്ലൈ വോൾട്ടേജ് വിൽ ബി കോൺസ്റ്റന്റ്. അപ്പൊ VCE ഡസ് നോട്ട് ഡിപ്പെൻഡ് അപ്പോൺ ദ VCC. VCCന്റെ വേരിയേഷൻ അനുസരിച്ചിട്ടോ കാര്യങ്ങൾക്കോ അല്ല VCE വേരി ചെയ്യുന്നത്. ഓക്കെ, VCC വിൽ ബി കെപ്റ്റ് ആസ് കോൺസ്റ്റന്റ്. അതുപോലെ തന്നെ RC റെസിസ്റ്റർ, കപ്പാസിറ്റർ, കളക്ടർ ടെർമിനലിലുള്ള റെസിസ്റ്റർ, അതും കോൺസ്റ്റന്റ് ആക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോ VCE എന്തിനെയാണ് അവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? ലൈക്ക് ഏത് വേരിയബിൾ ആണ് അവിടെ വേരി ചെയ്യുന്നത്? IC എന്ന് പറഞ്ഞ വേരിയബിൾ ആണ് അവിടെ വേരി ചെയ്യുന്നത്. ആൻഡ് VCE is equal to VCC and RC കോൺസ്റ്റന്റ് ആണ്. അതിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ലെങ്കിൽ we can see our equation as VCE is equal to minus IC. VCE is equal to മൈനസ് IC. ഓക്കെ, എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് ആയി VCE എന്ന് പറഞ്ഞാൽ എന്താണെന്നാ പറഞ്ഞിരിക്കുന്നത്? നമ്മളിപ്പോ ഇൻപുട്ടില് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ബേസ് കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നു. ബേസ് കറണ്ട് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് കളക്ടർ കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നു. ആ കളക്ടർ കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അവിടെ നമുക്ക് ആ വോൾട്ടേജ് അവിടെ അതിന് അക്രോസ് ആയിട്ട് വോൾട്ടേജ് നമുക്ക് ഔട്ട്പുട്ട് ടെർമിനലിൽ കിട്ടുന്നത്. ഓക്കെ, ആ കളക്ടർ കറണ്ട് എങ്ങനെയാണ്? മൈനസ് IC ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിവേഴ്സ് ആണ് അവിടെ നടക്കുന്നത്, നെഗറ്റീവ് ആണ്. അപ്പോ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോ അതിന്റെ ലാസ്റ്റ് ഔട്ട്പുട്ട് വേവ് ഫോം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലായി നെഗറ്റീവ് ഡയറക്ഷനിലാണ് അത് വരുന്നത്. ഇപ്പോ ഇവിടെ ഇൻപുട്ട് സിഗ്നലിൽ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ നിങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് നെഗറ്റീവ് ആവുമ്പോൾ താഴെ നെഗറ്റീവ് ഹാഫ് സൈക്കിളിലാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. ഇനി ഇൻപുട്ട് സിഗ്നലിൽ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ കൊടുക്കുമ്പോൾ ഇവിടെ അത് നെഗറ്റീവ് ഡയറക്ഷനിൽ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ കൊടുക്കുമ്പോൾ ഔട്ട്പുട്ടിൽ നമുക്ക് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ആണ് കിട്ടുന്നത്. ആൻഡ് ദാറ്റ് ഇസ് ബിക്കോസ് ഓഫ് അവർ ഇക്വേഷൻ VCE is equal to VCC minus ICRC, and VCC and RC are kept constant, so there is variation occurs in only IC, and from the equation we can write VCE is equal to minus IC. So VCE എന്ന് പറഞ്ഞാൽ കളക്ടർ കറണ്ട് അങ്ങനെ തന്നെയല്ല നമുക്ക് VCE യിൽ കിട്ടുന്നത്, മൈനസ് നെഗറ്റീവ് ഡയറക്ഷനിലാണ് കിട്ടുന്നത്. ഓക്കെ, സോ ലൈക്ക് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഹിയർ ദ ഔട്ട്പുട്ട് വോൾട്ടേജ് ഇൻക്രീസസ് ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് അത് ഇൻക്രീസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇസ് ഫ്രീക്വൻസി റെസ്പോൺസ് ആൻഡ് ബാൻഡ്വിഡ്ത്ത്. ഫ്രീക്വൻസി റെസ്പോൺസ് ആൻഡ് ബാൻഡ്വിഡ്ത്ത്. സോ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളിപ്പോ ഈ RC ഇപ്പൊ ഇതിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ RC കപ്പിൾഡ് ആംപ്ലിഫയറിലേക്ക് നമ്മളൊരു ലോ വോൾട്ടേജ് ഉള്ള ഒരു ഇൻപുട്ട് സിഗ്നൽ നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, ഇൻപുട്ട് സിഗ്നൽ നമ്മൾ കൊടുക്കും, എന്നിട്ട് നമ്മൾ ഫ്രീക്വൻസീസ് വേരി ചെയ്യും. ഇൻപുട്ട് സിഗ്നൽ വേരി ചെയ്യുന്നില്ല, ഇൻപുട്ട് സിഗ്നൽ നമ്മൾ ഒരെണ്ണം കൊടുത്തു ആംപ്ലിഫയറിലേക്ക് കൊടുക്കുകയാണ്, കൊടുത്തിട്ട് നമ്മൾ അതിന്റെ ഫ്രീക്വൻസീസ് വേരി ചെയ്യും. ആ ഫ്രീക്വൻസി വേരി ചെയ്യുന്ന അനുസരിച്ചിട്ട് അതിന്റെ ഔട്ട്പുട്ട് ഗെയിനിൽ എത്രമാത്രം ഡിഫറൻസ് വരുന്നുണ്ട്. ഓക്കെ, അതിന്റെ ആ റെസ്പോൺസിനെയാണ് അല്ലെങ്കിൽ ആ പെർഫോമൻസിനെയാണ് നമ്മൾ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഇൻപുട്ട് ആംപ്ലിഫയറിന്റെ ഇൻപുട്ട് വി കെപ്റ്റ് ആസ് കോൺസ്റ്റന്റ് ആൻഡ് വി വിൽ വേരി ദ ഫ്രീക്വൻസി വാല്യൂ. So when we are varying the frequency value, how much value of gain or like ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ മാഗ്നിറ്റ്യൂഡിൽ എത്രമാത്രം അവിടെ വേരിയേഷൻസ് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മെഷർ ചെയ്യുന്നത് ഫ്രീക്വൻസി റെസ്പോൺസ് വെച്ചിട്ടാണ്. ഓക്കെ, ഇനി ഫ്രീക്വൻസി റെസ്പോൺസ് ഓഫ് ആൻ ആംപ്ലിഫയർ അല്ലെങ്കിൽ ലൈക്ക് നമുക്ക് ഗെയിൻ കണ്ടുപിടിക്കാനായിട്ട് ആംപ്ലിഫയറിന്റെ ഗെയിൻ വിത്ത് റെസ്പെക്ട് ടു ഫ്രീക്വൻസി അതാണ് AV ഓഫ് F എന്ന് കാണിച്ചിരിക്കുന്നത്. A is amplifier, V is the gain. So AV എന്ന് പറഞ്ഞാൽ gain of the amplifier, of F എന്ന് പറഞ്ഞാൽ
ഓഫ് ഫ്രീക്വൻസി. ഓക്കെ, ഫ്രീക്വൻസി നമ്മൾ വേരി ചെയ്യുന്നതനുസരിച്ച് ഉള്ള ആംപ്ലിഫയർ ഗെയിൻ, അതാണ് എ വി. ആൻഡ് അതിന്റെ മാഗ്നിറ്റ്യൂഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോഡ് കൊടുത്തിരിക്കുന്നത്. സോ എ വി ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ടു ഗെയിൻ ദ ഫൈൻഡ് ഔട്ട് വി ഹാവ് ഇക്വേഷൻ ദാറ്റ് ഇസ് വി ഔട്ട് ബൈ വി ഇൻ എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ആംപ്ലിറ്റ്യൂഡ് ബൈ ഇൻപുട്ട് വോൾട്ടേജിന്റെ ആംപ്ലിറ്റ്യൂഡ്. ഓക്കെ, അതാണ് നമ്മുടെ ഗെയിൻ. ഓക്കെ, ഇനി ഫേസ് ആംഗിൾ അല്ലെങ്കിൽ ഫേസ് റെസ്പോൺസ് കൂടി നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യും. ലൈക്ക് ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ കോമ്പിനേഷൻ ഓഫ് ആംപ്ലിറ്റ്യൂഡ് റെസ്പോൺസ് ആൻഡ് ഫേസ് റെസ്പോൺസ്. സോ എ വി ഓഫ് എഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാധനം ആംപ്ലിറ്റ്യൂഡ് റെസ്പോൺസ് ആണ് ശരിക്കും. കാരണം വി ഒ ബൈ വി ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ആംപ്ലിറ്റ്യൂഡ് ബൈ ഇൻപുട്ട് വോൾട്ടേജിന്റെ ആംപ്ലിറ്റ്യൂഡ് ആണ്. സോ വി ആർ ഗെറ്റിംഗ് ആംപ്ലിറ്റ്യൂഡ് റെസ്പോൺസ് ഫ്രം ദാറ്റ് ഇക്വേഷൻ. നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത് ആംപ്ലിറ്റ്യൂഡ് റെസ്പോൺസ് ആണ്. And we need one more response, that is phase response, to find out our frequency response. Amplitude response ന്റെ കൂടെ phase response കൂടി കിട്ടിയാലാണ് നമുക്ക് frequency response find out ചെയ്യാനായിട്ട് പറ്റുന്നത്. And അത് ഡിനോട്ട് ചെയ്തേക്കുന്നതാണ് ആംഗിൾ ഓഫ് എ വി ഓഫ് എഫ് ഇസ് ഈക്വൽ ടു 5. ഫേസ് ആംഗിളിനെയാണ് 5 വെച്ച് ഡിനോട്ട് ചെയ്തേക്കുന്നത്. സോ ഗെയിൻ ഫ്രീക്വൻസി മാറുന്നതനുസരിച്ചിട്ടുള്ള ആംപ്ലിഫയറിന്റെ ഗെയിനിന്റെ ആംഗിള്, അതിനെയാണ് ഫേസ് ആംഗിൾ എന്ന് പറയുന്നത്. ആൻഡ് ദാറ്റ് ഇസ് ഡിനോട്ടഡ് ബൈ 5. ഓക്കെ, ഇനി നമ്മുടെ വോൾട്ടേജ് ഗെയിൻ നമ്മൾ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ അതിനെ എക്സ്പ്രസ് ചെയ്യുന്നത് ഡി ബിയിലാണ്. സോ വോൾട്ടേജ് ഗെയിൻ ഇൻ ഡി ബി നമ്മൾ ശരിക്കും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ ഇതാണ് കേട്ടോ. നമ്മൾ എപ്പോഴും വോൾട്ടേജ് ഗെയിൻ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഡി ബിയിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ. ദ ഇക്വേഷൻ ഫോർ ദാറ്റ് ഇസ് 20 log base 10 VO by VI. ലൈക്ക് ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ആംപ്ലിറ്റ്യൂഡ് തന്നെയാണ് വി ഒ, ഇൻപുട്ട് വോൾട്ടേജിന്റെ ആംപ്ലിറ്റ്യൂഡ് വി ഐ, വി ഒ ബൈ വി ഇ. ദെൻ ഡി ബിയിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ആദ്യം വരുന്ന ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് 20 log എന്നുള്ള ആ പോർഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതാണ് ബേസിക്കലി ഫ്രീക്വൻസി റെസ്പോൺസ്. ലൈക്ക് ഒരു ആർ സി കപ്പിൾഡ് ആംപ്ലിഫയറിന്റെ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കേർവ് ആയിരിക്കും. ഇങ്ങനെ ഈ കാണിച്ചിരിക്കുന്ന ഒരു കേർവ് ഉണ്ടോ? സോ ദിസ് ഇസ് നത്തിങ് ബട്ട് ആർ ഫ്രീക്വൻസി റെസ്പോൺസ്. ഓക്കെ, ഇനി ഫ്രീക്വൻസി റെസ്പോൺസ് വരയ്ക്കുമ്പോൾ നോക്കിയാൽ അതിന്റെ എക്സ് ആക്സിസിൽ നമ്മൾ ഫ്രീക്വൻസിയും വൈ ആക്സിസിൽ നമ്മൾ ഗെയിനും ആണ് കൊടുക്കുന്നത്. സോ ഈ രണ്ട് വേരിയബിൾസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് ചെയ്യുന്നത്. ഇനി ഈ ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഫ്രീക്വൻസിനെ തന്നെ നമ്മൾ 3 റേഞ്ചസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മേലെ നോക്കിയാൽ കാണാം, വൺ ഇസ് ലോ ഫ്രീക്വൻസി റേഞ്ച്, നെക്സ്റ്റ് ഇസ് മിഡ് ഫ്രീക്വൻസി റേഞ്ച് ആൻഡ് നെക്സ്റ്റ് ഇസ് ഹൈ ഫ്രീക്വൻസി റേഞ്ച്. ഈ 3 റേഞ്ച് ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ലോ ഫ്രീക്വൻസി റേഞ്ച്, ലോ ഫ്രീക്വൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെസ് ദാൻ 50 ഹെർട്സ്, ബിലോ 50 ഹെർട്സ് ആണ് നമ്മൾ ലോ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോ ബിലോ 50 ഹെർട്സ് ലൈക്ക് നമ്മൾ ഇൻപുട്ട് വോൾട്ടേജ് കോൺസ്റ്റന്റ് ആക്കി വെക്കുന്നു, ഫ്രീക്വൻസി വേരി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വോൾട്ടേജ് ഗെയിൻ അത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് ചെയ്യുന്നത്. സോ ആ ഫ്രീക്വൻസി നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഫ്രീക്വൻസി ഇഫ് ഇറ്റ് ഇസ് ലെസ് ദാൻ 50 ഹെർട്സ്, അത് 50 ഹെർട്സിലേക്കാൾ താഴെയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടുന്നതെന്നുള്ളത് നോക്കാം. സോ അതിന് വേണ്ടിയിട്ട് ലോ ഫ്രീക്വൻസി റേഞ്ച് എന്ന് മാർക്ക് ചെയ്തേക്കുന്ന ആ ഒരു പോർഷൻ കണ്ടോ, അതെങ്ങനെയാണ് ആ ഒരു പോർഷൻ നമുക്ക് ഇതിനെ കേർവ് ആയിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് പറയാം. ഓക്കെ, സോ ടു കാൽക്കുലേറ്റ് ദാറ്റ് you have to remember the equation xc is equal to 1 by 2 pi fc. xc is equal to 1 by 2 pi fc. xc എന്ന് പറഞ്ഞാൽ കപ്പാസിറ്ററിന്റെ റിയാക്ടൻസ് ആണ്. സോ കപ്പാസിറ്ററിലൂടെയാണല്ലോ നമുക്ക് നമ്മുടെ ഔട്ട്പുട്ട് കിട്ടുന്നത് അല്ലെ. സോ കപ്പാസിറ്ററിന്റെ റിയാക്ടൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും നമുക്ക് ഉണ്ടാകുന്ന ഗെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, സോ xc is equal to 1 by 2 pi fc. സോ ആ ഒരു ഇക്വേഷനിൽ നമ്മുടെ ഫ്രീക്വൻസി കുറവാകുമ്പോ എന്താ സംഭവിക്കുന്നത്? റിയാക്ടൻസ് കൂടും. റിയാക്ടൻസ് കൂടുമ്പോ എന്താ സംഭവിക്കുന്നത്? റിയാക്ടൻസ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. റെസിസ്റ്റ് ചെയ്യും. ഓക്കെ, ഈ വരുന്ന എ സി സിഗ്നലിനെ അവിടെ റെസിസ്റ്റ് ചെയ്യും, മൊത്തത്തിൽ കടത്തി വിടില്ല. അപ്പോ
ഈ കൊടുക്കുന്ന സിഗ്നലിനെ മൊത്തത്തിൽ അവിടെ കടത്തി വിടില്ല, റെസിസ്റ്റ് ചെയ്യും. റെസിസ്റ്റ് ചെയ്യുന്നത് മൊത്തം അത് അങ്ങോട്ട് എ സി സിഗ്നലിൽ കടന്നു ചെല്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അവിടെ ഉണ്ടാകുന്ന ഔട്ട്പുട്ടും കുറവായിരിക്കും. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഗെയിൻ എന്ന് പറഞ്ഞാല് കുറവായിരിക്കും. സോ അതാണ് ലോ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. ആൻഡ് അത് വേരി ലൈക്ക് ഫ്രീക്വൻസി കുറച്ചായിട്ട് കൂടുന്നതനുസരിച്ചിട്ട് there will be a slight increase, അത്രേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ എന്താണ് ഒരു 50 ഹെർട്സ് ബിലോ ആയിരിക്കുന്ന കണ്ടീഷനിൽ ഇതാണ് നടക്കുന്നത്. എക്സ് ഈസ് ഈക്വൽ ടു 1/2πfc. ഇക്വേഷൻ ഓർത്തിരിക്കുക. ഫ്രീക്വൻസി കുറയുമ്പോൾ റിയാക്ടൻസ് ആയ എക്സി കൂടും. റിയാക്ടൻസ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ആണ്. സോ റെസിസ്റ്റൻസ് കൂടുമ്പോ നമ്മൾ കൊടുക്കുന്ന എ സി സിഗ്നലിനെ അത് മൊത്തത്തിൽ കടത്തി വിടില്ല, അതിനെ റെസിസ്റ്റ് ചെയ്യും. സോ അത് മൊത്തത്തിൽ കടന്നു പോകാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഔട്ട്പുട്ടിലും അത്രയും കുറവ് ഗെയിനേ അവിടെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് മിഡ് ഫ്രീക്വൻസി റേഞ്ച്. മിഡ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ 50 ഹെർട്സ് തൊട്ട് 20 കിലോ ഹെർട്സ് വരെയുള്ള റേഞ്ച് ആണ്. 50 ഹെർട്സ് തൊട്ട് 20 കിലോ ഹെർട്സ് വരെയുള്ള റേഞ്ചിനെയാണ് നമ്മൾ മിഡ് ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറയുന്നത്. സോ ആ ഒരു റേഞ്ചിൽ ഫ്രീക്വൻസി, അപ്പൊ ഫ്രീക്വൻസി കുറച്ച് 50 ഹെർട്സിന് ഇൻക്രീസ് ചെയ്ത് 20 കിലോ ഹെർട്സ് വരെ നമുക്ക് പോവാം. ഓക്കെ, അപ്പോ ആ ഒരു ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻസി കൂടുതലാണ്, ഫ്രീക്വൻസി കൂടാണ്. ഫ്രീക്വൻസി കൂടുന്നതോറും എന്താ സംഭവിക്കുന്നത്? എക്സസി കപ്പാസിറ്ററിന്റെ റിയാക്ടൻസിന് എന്ത് പറ്റും? ഫ്രീക്വൻസി കൂടുമ്പോ റിയാക്ടൻസ് കുറയും. റിയാക്ടൻസ് കുറയുമ്പോ വാട്ട് വിൽ ഹാപ്പൻ? റെസിസ്റ്റൻസ് കുറയും. അപ്പൊ ഈ വരുന്ന എ സി സിഗ്നലിനെ നല്ലപോലെ അകത്തേക്ക് കടത്തിവിടും. അപ്പൊ നല്ലപോലെ അകത്തേക്ക് കടത്തിവിടുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ എ സി സിഗ്നൽ കടന്നു പോകുന്നതിനനുസരിച്ചിട്ട് നമുക്കൊരു ഹൈ ഗെയിൻ അല്ലെങ്കിൽ ഹൈ ഔട്ട്പുട്ട് വോൾട്ടേജ് നമുക്ക് അവിടെ കിട്ടും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഗെയിനും കൂടുതലായിട്ട് കിട്ടും. അപ്പോ മിഡ് ഫ്രീക്വൻസി റേഞ്ചിൽ ലോ ഫ്രീക്വൻസി റേഞ്ചിനേക്കാളും ഗെയിൻ കൂടുതലാണ്. ആൻഡ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദാറ്റ് ഗെയിൻ ഇസ് കെപ്റ്റ് ആസ് കോൺസ്റ്റന്റ്. ആ ഗെയിൻ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണ്, അവിടെ ഒരു വേരിയേഷൻ വരുന്നില്ല മിഡ് ഫ്രീക്വൻസി റേഞ്ചിൽ. അതെന്താണെന്നറിയോ? അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫ്രീക്വൻസി കൂടുന്ന അനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞു റിയാക്ടൻസ് കുറയും അല്ലെങ്കിൽ റെസിസ്റ്റൻസ് കുറയും. റെസിസ്റ്റൻസ് കുറയുമ്പോൾ കൂടുതൽ സിഗ്നൽ അകത്തേക്ക് ചെല്ലുന്നത് കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് അവിടെ ഡെവലപ്പ് ചെയ്യും. സോ അതിനനുസരിച്ച് അവിടെ ഗെയിൻ ഉണ്ടാവും. ഇനി ഈ ചെല്ലുന്ന സിഗ്നൽ ഒത്തിരി കൂടിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈലി നമ്മുടെ ട്രാൻസിസ്റ്റർ അവിടെ ലോഡ് ആവും. ഹൈ ആയിട്ട് ലോഡ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ ലീക്കേജ് ഉണ്ടാവും. ലീക്കേജ് കറണ്ട്സ് അവിടെ ഡെവലപ്പ് ചെയ്യും. ഒത്തിരി ഹൈ റേഞ്ചിൽ ഹൈ ഫ്രീക്വൻസി റേഞ്ച് നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേനും 20 കിലോ ഹെർട്സ് എന്നൊക്കെ പറയുമ്പോൾ 50 ഹെർട്സിനേക്കാളും ഒത്തിരി ഇൻക്രീസ് ചെയ്തു അല്ലെ? ആ ഒരു റേഞ്ചിലേക്ക് പോകുമ്പോഴത്തേനും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെവിലി ഇത് ലോഡ് ആവും. ട്രാൻസിസ്റ്റർ ലോഡ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ ലീക്കേജ് ഉണ്ടാവും, കറണ്ടിന് ലീക്കേജ് ഉണ്ടാവും. അപ്പോൾ അത് അത്ര എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് ഗെയിൻ അവിടെ കിട്ടില്ല. അപ്പൊ ഈ രണ്ട് ഓപ്പറേഷൻ അവിടെ നടക്കുന്നുണ്ട്. മിഡ് ഫ്രീക്വൻസി റേഞ്ചിൽ നമ്മൾ ഈ സിഗ്നൽ കടത്തിവിടുന്നത് കൂടുന്നത് കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഗെയിൻ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒത്തിരി കൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ ലീക്കേജ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. സോ ഈ രണ്ട് കാര്യം കൂടി കോമൺ ആയിട്ട് നിർത്തി രണ്ടും കൂടി അവിടെ ന്യൂട്രൽ ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറഞ്ഞ ഒത്തിരി അത് കൂടുകയും ഇല്ല, ഒത്തിരി ഗെയിൻ അവിടെ കൂടുകയും ഇല്ല, ഒത്തിരി ആയിട്ട് കുറയില്ല. ആ ഒരു റേഞ്ചിൽ കോൺസ്റ്റന്റ് ആയിട്ട് ഈ രണ്ട് കണ്ടീഷൻ ഉള്ളത് കൊണ്ട് അതവിടെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും ഗെയിൻ. അതാണ് മിഡ് ഫ്രീക്വൻസി റേഞ്ചിൽ ഗെയിൻ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നത്. ഇനി വീണ്ടും ഹൈ ഫ്രീക്വൻസി റേഞ്ച് വരുമ്പോൾ വീണ്ടും ഗെയിൻ കുറയാണ്. ആൻഡ് വാട്ട് ഇസ് ദ റീസൺ ബിഹൈൻഡ് ദാറ്റ്? ഞാനിപ്പോ പറഞ്ഞു തന്നെയാണ്. ഹൈ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറഞ്ഞാൽ എബൌട്ട് 20 കിലോ ഹെർട്സ് ആണ്. എബൌട്ട് 20 കിലോ ഹെർട്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ് ഫ്രീക്വൻസി. സോ അത്രയും ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ചിട്ട് റിയാക്ടൻസ് എക്സസി എന്ന് പറയുന്ന സംഭവം ഉണ്ടാവുകയില്ല. റിയാക്ടൻസ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് അവിടെ ഉണ്ടാവുകയില്ല. കൊടുക്കുന്ന സിഗ്നലിനെ മൊത്തത്തിൽ അങ്ങനെ തന്നെ അവിടെ അങ്ങ് കടത്തി വിടുകയാണ്. അപ്പോ ആ സിഗ്നൽ മൊത്തത്തിൽ അങ്ങ് ചെല്ലുമ്പോ എന്ന് പറഞ്ഞാൽ ഇറ്റ് ആക്ട്സ് ആസ് എ ഷോർട്ട് സർക്യൂട്ട്. അതൊരു ഷോർട്ട് സർക്യൂട്ട് പോലെ ആക്ട് ചെയ്യും. ഇവിടുന്ന് കടത്തി വിടുന്ന സാധനം മൊത്തത്തിൽ അങ്ങോട്ട് ചെല്ലും ട്രാൻസിസ്റ്ററിലേക്ക്. അപ്പൊ അത്രയും അങ്ങ് ചെല്ലുമ്പോൾ ഞാനിപ്പോ മിഡ് ഫ്രീക്വൻസി റേഞ്ചിൽ തന്നെ ഹൈ വാല്യൂ ആകുമ്പോൾ സംഭവിക്കുന്ന അതേ പ്രശ്നം. ഈ മൊത്തത്തിൽ ചെല്ലുമ്പോൾ ട്രാൻസിസ്റ്റർ ഹെവിലി ലോഡ് ആവും, ഭയങ്കരമായിട്ട് അത് ലോഡ് ആവും. അപ്പൊ 20 കിലോ ഹെർട്സിന് മുകളിലേക്ക് പോകുമ്പോ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അത് ലോഡ് ആവും. അത് ഭയങ്കരമായിട്ട് ലോഡ് ആവുന്നതനുസരിച്ചിട്ട് അവിടെ ലീക്കേജ് കറണ്ടും അതുപോലെ തന്നെ ഒത്തിരി കൂടും. അപ്പൊ ലീക്കേജ് ഒത്തിരി കൂടുമ്പോ എന്ത് പറ്റും?
അവിടെ ഗെയിൻ കുറയും. ഓക്കെ, ലീക്കേജ് കൂടുന്തോറും അപ്പൊ ഔട്ട്പുട്ടിലേക്ക് വരുന്ന കറണ്ടും കുറയും, അപ്പൊ വോൾട്ടേജ് കുറയും, ഗെയിനും കുറയും. ഓക്കെ, അപ്പൊ ഹൈ ഫ്രീക്വൻസി റേഞ്ചിലേക്ക് പോകുമ്പോഴും അവിടെ നമുക്ക് ഗെയിൻ കുറയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ലോ ഫ്രീക്വൻസി റേഞ്ചിൽ കുറവായിരിക്കും, മിഡ് ഫ്രീക്വൻസി റേഞ്ചിൽ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും, ഹൈ ഫ്രീക്വൻസി റേഞ്ചിലും കുറവാകും. ഓക്കെ, ഇനി നമുക്ക് ഇതാണ് ഫ്രീക്വൻസി റെസ്പോൺസ്. ഇനി ഇതിന്റെ അകത്തുനിന്ന് ഒരു കാര്യം കൂടി കാണിക്കാനുണ്ട്. ഇവിടെ എ എം എന്ന് ഡിനോട്ട് ചെയ്തേക്കുന്നുണ്ട്. എ എം എന്ന് പറഞ്ഞാൽ മാക്സിമം ആംപ്ലിറ്റ്യൂഡ് ആണ് കേട്ടോ. ഫ്രീക്വൻസി റെസ്പോൺസിന്റെ ഏറ്റവും മാക്സിമം ആംപ്ലിറ്റ്യൂഡ് വന്നേക്കുന്നതാണ് എ എം വെച്ച് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ഇനി ഇതിന്റെ അകത്ത് നമുക്ക് 3 dB എന്ന് പറയുന്ന ഒരു വാല്യൂ അവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഫ്രീക്വൻസി റെസ്പോൺസ് കിട്ടി. ഫ്രീക്വൻസി റെസ്പോൺസിൽ നിന്ന് വി നീഡ് ടു ഫൈൻഡ് ഔട്ട് ദ ബാൻഡ് വിഡ്ത്ത്. ബാൻഡ് വിഡ്ത്ത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ബാൻഡ് വിഡ്ത്ത് ഫൈൻഡ് ഔട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് കട്ട് ഓഫ് ഫ്രീക്വൻസീസ് കണ്ടുപിടിക്കണം, F2 F1. ഓക്കെ, സോ അത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ കോമൺലി ഡെസിബൽ യൂണിറ്റിൽ നമ്മൾ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു വാല്യൂ ആണ് 3 dB. അതിന് ഒത്തിരി റീസൺസ് ഉണ്ട്. അതിപ്പോ നിങ്ങൾക്കത് ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു കാര്യം മനസ്സിലാക്കി നമ്മൾ 3 dB വാല്യൂ ആണ് എപ്പോഴും കൺസിഡർ ചെയ്യുന്നത്. സോ മാക്സിമം ആംപ്ലിറ്റ്യൂഡിൽ നിന്നും ഒരു 3 dB താഴേക്ക്, മാക്സിമം ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ AM ആണ്, അവിടുന്ന് ഒരു 3 dB താഴേക്കുള്ള വാല്യൂ, അതാണ് അടുത്ത ഡോട്ടഡ് ലൈൻ ഇട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഫ്രീക്വൻസി റെസ്പോൺസിന് അക്രോസ് ആയിട്ട് അടുത്ത ഡോട്ടഡ് ലൈൻ ആയിട്ട് മാർക്ക് ചെയ്തേക്കുന്നുണ്ടോ 3 dB കഴിഞ്ഞുള്ള വാല്യൂ, മാക്സിമം ആംപ്ലിറ്റ്യൂഡിൽ നിന്ന് 3 dB താഴേക്ക് വരുമ്പോൾ ഉള്ള വാല്യൂ നമ്മൾ ഡോട്ടഡ് ലൈൻ ഇട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ആ ഫ്രീക്വൻസി റെസ്പോൺസിന്റെ കർവിന് അക്രോസ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നു. അതിന്റെ ആദ്യത്തെ ആ ഫ്രീക്വൻസി റെസ്പോൺസിന്റെ കർവിന് അക്രോസ് ആയിട്ട് വന്നേക്കുന്ന ആദ്യത്തെ ആ രണ്ട് പോയിന്റും കമ്പൈൻ ചെയ്തിരിക്കുന്ന ആ ഒരു പോയിന്റ് ഉണ്ടോ, അവിടുന്ന് താഴേക്ക് ആ കറസ്പോണ്ടിങ് ഫ്രീക്വൻസി ആയിരിക്കും ആദ്യത്തെ കട്ട് ഓഫ് ഫ്രീക്വൻസി F1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നെക്സ്റ്റ് ഫ്രീക്വൻസി റെസ്പോൺസ് കർവിന്റെ റൈറ്റ് സൈഡിൽ ഇതുപോലെ തന്നെ ഇന്റർസെക്ട് ചെയ്തേക്കുന്ന വേറൊരു പോയിന്റ് ഉണ്ട്, 3 dB വാല്യൂ ഇന്റർസെക്ട് ചെയ്തേക്കുന്ന വേറൊരു പോയിന്റ്. അതിന്റെ താഴേക്ക് വന്നിരിക്കുന്ന, അതിന്റെ താഴെ ഏത് ഫ്രീക്വൻസി ആണോ വന്നിരിക്കുന്നത് അതാണ് F2. ഓക്കെ, അതാണ് നമ്മുടെ അടുത്ത കട്ട് ഓഫ് ഫ്രീക്വൻസി. ഈ രണ്ട് ഫ്രീക്വൻസീസിന്റെ ഡിഫറൻസ് ആയിരിക്കും നമ്മുടെ ബാൻഡ് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ ബാൻഡ് വിഡ്ത്ത് വിൽ ബി ഈക്വൽ ടു F2 മൈനസ് F1. ഇനി ഈ F2 F1 എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നാണ് ഞാനിപ്പോ പറഞ്ഞത്. ഈ കട്ട് ഓഫ് ഫ്രീക്വൻസി വെച്ചിട്ട് കട്ട് ഓഫ് ഫ്രീക്വൻസി എങ്ങനെയാണ് കിട്ടുന്നത്, അവിടെ മാക്സിമം ആംപ്ലിറ്റ്യൂഡിൽ നിന്നും 3 dB താഴേക്ക് മെഷർ ചെയ്യുക. സോ അത് ആ 3 dB മെഷർ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി റെസ്പോൺസിന്റെ കർവിന് അക്രോസ് ആയിട്ട് നമുക്കൊരു ലൈൻ കിട്ടും. അതില് രണ്ട് സൈഡിലും ഈ രണ്ട് പോയിന്റ്സ് ഇന്റർസെക്ട് ചെയ്തേക്കുന്ന ഒരു, രണ്ട് ലൈൻ ഇന്റർസെക്ട് ചെയ്തേക്കുന്ന ഒരു പോയിന്റ് കാണും. ആ പോയിന്റിൽ നിന്ന് താഴേക്ക് ആദ്യം കാണിക്കുന്നത് frequency F1, that's the first cutoff frequency, and next is F2, that is the next cutoff frequency, and the difference between these two frequencies will be the bandwidth. Okay, ഇനി ലൈക്ക് ഈ 3 dB വന്നു കഴിയുമ്പോഴുള്ള ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാഫ് പവർ പോയിന്റ് എന്ന് നമ്മൾ അതിനെ പറയും. ഹാഫ് പവർ പോയിന്റ് എന്ന് പറഞ്ഞാൽ 0.707 AM, മാക്സിമം ആംപ്ലിറ്റ്യൂഡിന്റെ 0.707% ആയിരിക്കും ഈ ഒരു പോയിന്റിൽ ഉണ്ടാകുന്ന പവർ. ഓക്കെ, ഈ ഒരു പോയിന്റിൽ ഉണ്ടാകും മാക്സിമം ആംപ്ലിറ്റ്യൂഡിൽ മാക്സിമം പവർ ഉണ്ടാവും. ബിക്കോസ് നമുക്കൊരു ഇക്വേഷൻ, പവറിന്റെ ഒരു ഇക്വേഷൻ നമുക്കറിയാം, P is directly proportional to V square. ഓക്കെ, അപ്പോ മാക്സിമം ആംപ്ലിറ്റ്യൂഡിന് അക്രോസ് ആയിട്ട് നമുക്ക് അത്രയും പവർ ഉണ്ട്, മാക്സിമം പവർ ഉണ്ട്. അപ്പോ ഇവിടെ ആംപ്ലിറ്റ്യൂഡ് കുറയുമ്പോൾ 3 dB ആംപ്ലിറ്റ്യൂഡ് കുറയുമ്പോൾ നമ്മുടെ പവറും കുറയും. അപ്പൊ അവിടുത്തെ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0.707 AM ആണ്. മാക്സിമം പവറിന്റെ 0.707% ആയിരിക്കും, 0.707 ആയിരിക്കും ഇവിടത്തെ ഈ 3 dB വന്നു കഴിയുമ്പോഴുള്ള ആ പോയിന്റിന്റെ പവർ. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ അകത്തുള്ളത്. പിന്നെ ഇവിടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും പറഞ്ഞിട്ടുണ്ട്. അഡ്വാൻറ്റേജസ്, ഇറ്റ് ഹാസ് എക്സലന്റ് ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ലോ ഫ്രീക്വൻസി
ഹൈ ഫ്രീക്വൻസി മിഡ് ഫ്രീക്വൻസി റേഞ്ചിലൊക്കെ ഉള്ള ഫ്രീക്വൻസി റെസ്പോൺസ് ഇതിനുണ്ട്. ആൻഡ് ഇറ്റ് ഇസ് ചീപ്പർ ഇൻ കോസ്റ്റ് ആൻഡ് ഇറ്റ്സ് എ വെരി കോമ്പാക്ട് സർക്യൂട്ട്. കോമ്പാക്ട് ആണ്, ലൈക്ക് ഒത്തിരി വാസ്റ്റ് ആയിട്ടുള്ള ഒരു സർക്യൂട്ട് അല്ല, വളരെ കോമ്പാക്ട് ആണ്. ഓക്കെ. ആൻഡ് ഡിസഡ്വാൻറ്റേജസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഗെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ സി കപ്പിൾഡ് ആംപ്ലിഫയർ വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഗെയിൻ ബാക്കിയുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇറ്റ് ഇസ് ലോ. ഓക്കെ. ആൻഡ് ഇറ്റ് ഹാസ് എ ടെൻഡൻസി ഓഫ് ബിക്കമിങ് നോയ്സി വിത്ത് ഏജ്. ലൈക്ക് സ്റ്റാർട്ടിങ്ങിലല്ല, ഈ ഒരു ആംപ്ലിഫയർ നമ്മൾ യൂസ് ചെയ്ത് ഇത് പഴകും തോറും നോയ്സസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ. ആൻഡ് പുവർ ഇംപിഡൻസ് മാച്ചിങ്. ഇംപിഡൻസ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് തന്നെയാണ്. ഓക്കെ. റെസിസ്റ്റൻസിന്റെ മാച്ചിങ്ങും പുവർ ആണ്. ലൈക്ക് നമുക്ക് വേറൊരു സർക്യൂട്ട് ഇതുമായിട്ട് കമ്പൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സർക്യൂട്ടിന്റെ റെസിസ്റ്റൻസും ഇതിന്റെ റെസിസ്റ്റൻസും കൂടി മാച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. Okay, so these are the few disadvantages and applications. Voltage amplifiers ആയിട്ട് നോർമലി ആർ സി കപ്പിൾഡ് ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ആൻ ആംപ്ലിഫയർ, ഇറ്റ്സ് എ വോൾട്ടേജ് ആംപ്ലിഫയർ. മെയിൻ ആയിട്ട് ഒരു വോൾട്ടേജ് ആംപ്ലിഫയർ ആയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഹിയർ ഒരു ഡയഗ്രം കൂടി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോ എക്സാമിനൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡയഗ്രം പഠിച്ചു വെക്കുക കേട്ടോ, ആർ സി കപ്പിൾഡ് ആംപ്ലിഫയറിന്. ആൻഡ് ഇൻപുട്ട് സിഗ്നൽ ഇങ്ങനെയായിരിക്കും, ഔട്ട്പുട്ട് സിഗ്നൽ സൈനസോയിഡൽ വേവ് തന്നെ, എ സി സിഗ്നൽ തന്നെയായിരിക്കും ഔട്ട്പുട്ട് സിഗ്നൽ. എന്താണ് ഡിഫറൻസ്? ദർ ഇസ് എ 180 ഫേസ് ഷിഫ്റ്റ്. അവിടെ ഒരു 180 ഫേസ് ഷിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ. സോ ഇത്രയും കാര്യങ്ങളാണ് ആർ സി കപ്പിൾഡ് ആംപ്ലിഫയറിനെ പറ്റി പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ. സോ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് പ്ലീസ് കോൺടാക്ട് മീ. ഓക്കെ. Okay then, thank you.